Hello students, in this video we are starting off mathematical indicators. This is part of technical analysis. In technical analysis we have covered chart patterns, different types of charts, different patterns and how we will interpret these patterns. And after that we have to study the mathematical indicators, which are also tools used in technical analysis. That is the tools which is used with the help of mathematical calculations. So in this video we'll be covering one of the mathematical indicator, simple moving average. Indicators are statistics used to measure current conditions as well as to forecast financial or economic trends. The word indicator itself mentions that it is used to predict something in future. It is an indication of what is going to happen in future, that is indicators. And there are two common types of indicators, that is one is economic indicators and the other is technical indicators. The economic indicators are statistical metrics used to measure the growth or contraction of the economy as a whole or sectors within the economy. So the economic indicators will help you in analyzing the economy. So in fundamental analysis, when you make economic analysis, this economic indicators may be of use to the analyst. The second indicator is technical indicators and are used extensively in technical analysis to predict changes in stock trends or price patterns in any traded assets. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന അസെറ്റ്സിൻ്റെ അനാലിസിസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ്. അതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തൊക്കെ ചേഞ്ചസ് ആണ് ആ സ്റ്റോക്കിന് ട്രെൻഡിൽ ഉണ്ടാവുക എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ്. ഇൻ ദ കോണ്ടെക്സ്റ്റ് ഓഫ് ടെക്നിക്കൽ അനാലിസിസ് ആൻ ഇൻഡിക്കേറ്റർ ഇസ് എ മാത്തമെറ്റിക്കൽ കാൽക്കുലേഷൻ ബേസ്ഡ് ഓൺ സെക്യൂരിറ്റീസ് പ്രൈസ് ഓർ വോളിയം. ഒരു ഷെയറിൻ്റെ പ്രൈസിൻ്റെയോ അല്ലെങ്കിൽ വോളിയം ഓഫ് ഷെയർ ട്രേഡിൻ്റെയോ ബേസിസിൽ നടത്തുന്ന ഒരു മാത്തമെറ്റിക്കൽ കാൽക്കുലേഷനാണ് ടെക്നിക്കൽ അനാലിസിസിൽ ഇൻഡിക്കേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദ റിസൾട്ട് ഈസ് യൂസ് ടു പ്രെഡിക്ട് ഫ്യൂച്ചർ പ്രൈസസ് ആൻഡ് ദർ ആർ ടു മെയിൻ കാറ്റഗറീസ് ഓഫ് ഇൻഡിക്കേറ്റേഴ്സ്. അതായത് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിന് രണ്ട് മെയിൻ കാറ്റഗറീസാണുള്ളത്. ഒന്ന് മൂവിങ് ആവറേജസ് ആണ്, രണ്ടാമത്തത് ഓസിലേറ്റേഴ്സ് ആണ്. Moving averages and oscillators. Coming on to moving averages, a moving average is a widely used technical indicator that smooths out price trends by filtering out the noise from random short-term price fluctuations. Moving averages nu parayunnathu nammude technical analysis il nammude ee trends um patterns okke nokkunnille. അപ്പോൾ ഒരു ഷെയറിൻ്റെ പ്രൈസിൽ വരുന്ന ചേഞ്ചസ്, അതായത് വളരെ മൈന്യൂട്ട് ചേഞ്ചസിനെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ട്, അതിനെയാണ് നമ്മൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് ഡ്യൂറേഷനുള്ള പ്രൈസ് ചേഞ്ചസിനെയാണ് നമ്മൾ നോയ്സസ് എന്ന് പറയുക. അപ്പോൾ വലിയ മാറ്റങ്ങൾ വന്നാൽ അത് കാണിക്കുകയും ചെറിയ ചെറിയ മാറ്റങ്ങളെ നെഗ്ലക്റ്റ് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്ത് നമുക്ക് ആ പ്രൈസ് ട്രെൻഡിനെ ഒന്ന് സ്മൂത്തൺ ചെയ്ത് കാണിക്കുന്ന ഒരു ടൂളാണ് ശരിക്കും മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. This moving average can be constructed in several different ways and employ different numbers of days for the averaging interval. Abhi moving averages calculate cheyina samayathu namukku adinoru fixed period onnum illa. Venange 5 divasatha moving average kaanam, 10 divasam kaanam, 20 divasam kaanam, 30 divasam kaanam. It's according to the investor. Etra period nerathe etra period il vekki vendadanengi polum namukku moving averages kaanan sadhikkum. Then the most common application of moving averages are to identify trend direction and to determine support and resistance level. Ip moving averages inde main application endana namukku trendukal kaana technical analysis nammal adininiyanallo upayogikkune appo shares inde trend inde direction endana upward direction aano downward direction aano nu kaana venditum and to determine the support and resistance level. നമുക്ക് ഓർക്കുണ്ടാവുമല്ലോ നമ്മൾ പാറ്റേൺസ് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട് എന്താണ് സപ്പോർട്ട് ലെവൽ. അതായത് ഒരു പ്രൈസിനെ ഒരു ലെവൽ ഓഫ് പ്രൈസിനെ താഴത്തേക്ക് പോവാതിരിക്കുക, ആ ഒരു ലെവൽ വരെ വന്ന് നിൽക്കുന്ന ആ പൊസിഷനെയാണ് നമ്മൾ സപ്പോർട്ട് ആ പ്രൈസിനെയാണ് നമ്മൾ സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത്.
ആൻഡ് റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് ഹയർ ലെവലിലേക്ക് പോകുന്ന സമയത്ത് ഏത് ലെവൽ വരെയാണോ ആ പ്രൈസിൻ്റെ ഹയർ ലെവൽ പോകുന്നത് അവിടെയാണ് നമ്മൾ റെസിസ്റ്റൻസ് ലെവൽ ഇൻഡിക്കേറ്റ് ചെയ്യാറ്. അപ്പോൾ ഇത് തീരുമാനിക്കാൻ ട്രെൻഡ് എന്താണെന്നും സപ്പോർട്ട് ലെവലും റെസിസ്റ്റൻസ് ലെവലും എത്രയായിരിക്കും എന്നും തീരുമാനിക്കാനാണ് നമ്മൾ മൂവിങ് ആവറേജസ് യൂസ് ചെയ്യാറ്. ദെൻ When asset prices cross over the moving averages, it may generate a trading signal for technical traders. ഒരു പെർട്ടിക്കുലർ asset prices moving average cross ചെയ്യുന്ന സമയത്ത്, ഒരു പെർട്ടിക്കുലർ മൂവിങ് ആവറേജിനെ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ട്രേഡിംഗ് സിഗ്നൽ ആണ് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിന് കൊടുക്കുന്നത്, ഐ മീൻ ടെക്നിക്കൽ ട്രേഡേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂവിങ് ആവറേജസ് ആർ യൂസ്ഫുൾ ഇനഫ് ഓൺ ദർ ഓൺ. നമുക്ക് ഈ മൂവിങ് ആവറേജ് ആസ്വദിച്ച് നമുക്ക് അതിനകത്ത് മൂവിങ് ആവറേജസ് നമുക്കറിയാം, സിമ്പിൾ മൂവിങ് ആവറേജ് ഉണ്ട്, വെയ്റ്റഡ് മൂവിങ് ആവറേജ് ഉണ്ട്. ഇത് ആസ്വദിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതല്ലാതെ ദ ഓൾസോ ഫോം ബേസിസ് ഫോർ അതർ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് സച്ച് ആസ് മൂവിങ് ആവറേജ്, കൺവേർജൻസ്, ഡൈവേർജൻസ്. എം എ സി ഡി എന്ന് പറയുന്ന മൂവിങ് ആവറേജ്, കൺവേർജൻസ്, ഡൈവേർജൻസിനും വേണ്ടിയിട്ടും നമ്മൾ മൂവിങ് ആവറേജ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇറ്റ്സെൽഫ് ക്യാൻ ബി യൂസ്ഡ് ആൻഡ് ദിസ് കോൺസെപ്റ്റ് ക്യാൻ ഓൾസോ ബി യൂസ്ഡ് ഇൻ ഡിറ്റർമിനിങ് എം എ സി ഡി. ദെൻ മൂവിങ് ആവറേജസിൻ്റെ ടൈപ്സ് ഞാൻ പറഞ്ഞു. വി ഹാവ് സിമ്പിൾ മൂവിങ് ആവറേജ് ആൻഡ് എക്സ്പോണൻഷ്യൽ വെയ്റ്റഡ് അല്ല, വെയ്റ്റഡ് ഈസ് ഓൾസോ ദേ, ദെൻ ദർ ഇസ് എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ്. അതിനകത്ത് നമ്മൾ സിമ്പിൾ മൂവിങ് ആവറേജ് ആണ് ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. സിമ്പിൾ മൂവിങ് ആവറേജ് കാൽക്കുലേറ്റ്സ് ദ ആവറേജ് ഓഫ് എ സെലക്റ്റഡ് റേഞ്ച് ഓഫ് പ്രൈസസ്, യൂഷ്വലി ക്ലോസിംഗ് പ്രൈസസ്. അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ക്ലോസിംഗ് പ്രൈസസ് ആണ് എടുക്കുക, ബൈ ദ നമ്പർ ഓഫ് പീരീഡ്സ് ഇൻ ദാറ്റ് റേഞ്ച്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മൂവിങ് ആവറേജസ് നമുക്ക് ഏത് പീരീഡിൽ വേണമെങ്കിൽ കാണാം. അപ്പോൾ 5 ദിവസത്തെ ഒരു മൂവിങ് ആവറേജ് ആണ് കാണുന്നതെങ്കിൽ നമ്മൾ 5 ദിവസമുള്ള അതിൻ്റെ ക്ലോസിംഗ് പ്രൈസസ്, ആ പെർട്ടിക്കുലർ ഷെയറിൻ്റെ ക്ലോസിംഗ് പ്രൈസസ് എടുക്കുന്നു, എന്നിട്ട് ആഡ് ചെയ്യുന്നു, ആൻഡ് വി ആർ ഡിവൈഡിങ് ഇറ്റ് ബൈ 5. ആ പിരീഡ് നമ്മൾ ചൂസ് ചെയ്തത് 5 ആയതുകൊണ്ട് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ കാണുന്ന വളരെ സിമ്പിളായിട്ട് കാണുന്ന ആ മൂവിങ് ആവറേജിനെയാണ് സിമ്പിൾ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. ദ സിമ്പിൾ മൂവിങ് ആവറേജ് ഇസ് എ ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ദാറ്റ് ക്യാൻ എയ്ഡ് ഇൻ ഡിറ്റർമിനിങ് ഇഫ് എൻ അസെറ്റ് പ്രൈസ് വിൽ കണ്ടിന്യൂ ഓർ റിവേഴ്സ് എ ബുൾ ഓർ ബെയർ ട്രെൻഡ്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യോ അല്ലെങ്കിൽ ഒരു ബുൾ ട്രെൻഡ് ഉള്ളത് ബാരിഷ് ആയിട്ട് മാറോ, നേരെ തിരിച്ച്, അപ്പോൾ ഒരു ട്രെൻഡ് റിവേഴ്സലോ ട്രെൻഡ് കണ്ടിന്യൂവൻസോ പറയാൻ സഹായിക്കുന്നതാണ് സിമ്പിൾ മൂവിങ് ആവറേജ്. ദ ഫോർമുല ഓഫ് സിമ്പിൾ മൂവിങ് ആവറേജ്, ആവറേജ് നേരത്തെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ A1, A2, A3 എന്ന് പറയുന്നത് ഓരോ ദിവസത്തെ, ഇപ്പോൾ ദിവസങ്ങളാണ് കണക്കാക്കുന്നതെങ്കിൽ ഓരോ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ്, ആൻഡ് A N എന്ന് പറയുന്നത് ആ പീരീഡാണ്, 10 ദിവസമാണെങ്കിൽ ആ 10ാമത്തെ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് ആണ് A N ഡിവൈഡഡ് ബൈ 10. എൻ എന്ന് പറയുന്നത് പിരീഡാണ്. ഇപ്പോൾ ഹിയർ A N ഇസ് ദ പ്രൈസ് ഓഫ് എൻ അസെറ്റ് അറ്റ് പിരീഡ് N, ആൻഡ് N ഇസ് ദ നമ്പർ ഓഫ് ടോട്ടൽ പിരീഡ്സ്. സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നതാണ് സിമ്പിൾ മൂവിങ് ആവറേജ്. ഇഫ് ദ സിമ്പിൾ മൂവിങ് ആവറേജ് പോയിൻറ്സ് അപ്പ്, ദിസ് മീൻസ് ദാറ്റ് ദ സെക്യൂരിറ്റീസ് പ്രൈസസ് ഇൻക്രീസിങ്. അപ്പോൾ ഈ സിമ്പിൾ മൂവിങ് ആവറേജസിൻ്റെ പോയിൻറ്സ് ഹയർ ലെവലിലേക്കാണ് പോണതെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്, സെക്യൂരിറ്റീൻ്റെ പ്രൈസ് ഇൻക്രീസിങ് ആണ് എന്നാണ്. ഇഫ് ഇറ്റ് ഈസ് പോയിൻറ്റിംഗ് ഡൗൺ, ഇറ്റ് മീൻസ് ദാറ്റ് ദ സെക്യൂരിറ്റീസ് പ്രൈസസ് ഡിക്രീസിങ്. അപ്പോൾ സിമ്പിൾ മൂവിങ് ആവറേജ് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പ്ലോട്ട് ചെയ്യുന്ന സമയത്ത് അത് താഴത്തേക്കാണ് കാണിക്കുന്നതെങ്കിൽ അതിനർത്ഥം എന്താണ്, അത് പ്രൈസ് ഡിക്രീസ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ദ ലോങ്ങർ ദ ടൈം ഫ്രെയിം ഫോർ മൂവിങ് ആവറേജ്, ഇപ്പോൾ നമ്മൾ 5 ദിവസം എടുക്കുന്നതിനേക്കാൾ 10ോ 30ോ ദിവസം എടുക്കുകയാണെങ്കിൽ, 30 ദിവസം എടുക്കുകയാണെങ്കിൽ ലോങ്ങർ ദ പീരീഡ് ഓഫ് ടൈം ഫ്രെയിം ദ സ്മൂത്തർ ദ സിമ്പിൾ ആവറേജ്. സിമ്പിൾ മൂവിങ് ആവറേജ് കുറച്ചും കൂടി സ്മൂത്തറായിട്ട് ആ നോയിസസ് ഒക്കെ ഒഴിവാക്കി ഒരു സ്മൂത്തറായിട്ടുള്ളൊരു ആവറേജ് ആണ് നമുക്ക് കിട്ടുക. ആൻഡ് എ ഷോർട്ടർ മൂവിങ് ആവറേജ് ഇസ് മോർ വോളറ്റൈൽ ബട്ട് ഇറ്റ്സ് റീഡിംഗ് ഇസ് ക്ലോസർ ടു ദ സോഴ്സ് ഡാറ്റ. പക്ഷേ നമ്മളൊരു ക്ലോസർ ഷോർട്ടർ പീരീഡിലേക്ക് എടുക്കുകയാണെങ്കിൽ അപ്പോൾ അത് കുറച്ചും കൂടി വോളറ്റൈൽ ആയിരിക്കും, നമുക്ക് എല്ലാ ചേഞ്ചസും നമുക്ക് കാണാൻ പറ്റും, ആൻഡ് അത് ആയിരിക്കും ശരിക്കും സോഴ്സ് ഡാറ്റയോട് സിമിലർ ആയിട്ട് നിൽക്കുക. മറ്റത് ഭയങ്കര സ്മൂത്തായിട്ട് ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിലാണ് അതിനെ കാണിക്കുക. ഇതൊരു എന്തൊക്കെ വോളറ്റിലിറ്റി ഓരോ പീരീഡിൽ വന്നു എന്നുള്ളത് കൃത്യമായി അറിയണമെങ്കിൽ നമ്മൾ ഷോർട്ട് ടേം മൂവിങ് ആവറേജ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. സോ ഹോപ്പ് ഇറ്റ് ഈസ് ഫൈൻ. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് പ്ലീസ് ഡു കോൺടാക്ട്. ടെക്സ്റ്റിൽ നോക്കുക, കാൽക്കുലേഷൻസ് തന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോക്കുക. സിമ്പിളാണ്, ഓരോ ദിവസത്തെ പ്രൈസ്, ഓരോ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് ഡിവൈഡഡ് ബൈ എത്രയാണോ നമ്മൾ പീരീഡ് എടുക്കുന്നത് ആ പീരീഡ് അത്രയേ വേണ്ടൂ. ഓക്കെ, താങ്ക് യു.